മീനെ പിടിക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മീനെ പോവാണ്. ഇങ്ങോട്ട് വന്ന് നോക്കി ഇവിടെ കുഞ്ഞു കുഞ്ഞു പർപ്പിൾ പൂവുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പൂ. ഇതിൽ മീനൊക്കെ ഉണ്ട്. കുഞ്ഞു മീനാണ് പൊരിച്ചത്. കുഞ്ഞു കുഞ്ഞത് ഇപ്പൊ തന്നെ ജനിച്ചതോ. അയ്യോ ഇന്ന് ഇപ്പൊ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോ കുറെ വെള്ളമൊക്കെ ഉണ്ട്. നല്ല ക്ലീന വെള്ളം. അയ്യോ ഇവിടെ വർക്കലുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ തോടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തോട്. ഇവിടെ കുറെ വെള്ളം വന്നു. 3-4 ദിവസം കണ്ടിന്യൂസ് മഴ പെയ്യായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഇവിടെ മീനൊക്കെ ഉണ്ട്. മീന് കുഞ്ഞു കുഞ്ഞു മീനുമുണ്ട്, വലുതുമുണ്ട് കേട്ടോ. ഗപ്പിയാണ് അവരൊക്കെ. പിന്നെ കൊറേ പയറൊക്കെ ഉണ്ട് കേട്ടോ. പയറിന്റെ സ്ഥലം. പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ കുഞ്ഞു കുഞ്ഞു നമുക്ക് ഇവിടെയുമൊക്കെ മീനുകളുണ്ട്. ഇവിടെ കാട് പോലത്തെ ഒരു സ്ഥലമാണ്. അതെ അവിടെ പൈനാപ്പിൾ ഉണ്ട്. ഇത് കുരുമുളകാണ് കേട്ടോ. നോക്കിയാ കുരുമുളകാണ്. ഇവിടെ 2ാമത്തെ പൈനാപ്പിൾ. ഓക്കെ ഉണ്ടാ അവിടെയും ഒരെണ്ണുണ്ടായി. അപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ അന്നാസ് അഞ്ജൂസ് എന്നുള്ള വേൾഡ് ഒരു യൂട്യൂബ് ചാനൽ. അവനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അവരെൻ്റെ കസിൻസ് ആണ്. അപ്പോ ഞാനിപ്പോ വെള്ളത്തിലാണ് നിൽക്കുന്നത്. അന്ന ചേച്ചി, ഞാൻ അവളിനെ അന്ന ചേച്ചിന്നാണ് വിളിക്കുന്നത് കേട്ടാ. അപ്പൊ ഞാനിവിടെ ഒരു പബ്ലിക് ഒന്നും അല്ല, ഇങ്ങനെ ആരും ഇല്ല. പക്ഷെ എന്നാലും എനിക്ക് മാസ്ക് വെക്കണം. കൊറോണ എപ്പോഴാ വരാതെന്ന് ആർക്കും അറിയില്ലല്ലോ. വായോ എൻ്റെ പപ്പ, എൻ്റെ അമ്മ, അവിടെ എൻ്റെ അമ്മച്ചി, ഇത് എൻ്റെ കസിനാണ് അന്ന ചേച്ചി. പപ്പ ഹലോ പറയ്. ഹായ് ഹായ്. ഇത് എൻ്റെ അമ്മയാണ്, അമ്മൂസ് ലിച്ചൂസിലത്തെ. ഹായ് പറയമ്മ. ഹായ്. അവിടെ എൻ്റെ ആൻറ്റിയും പിന്നെ എൻ്റെ ഓരോ കൂടിയും കസിന് അഞ്ജു എന്ന് പറഞ്ഞിട്ട് അന്നാസ് അഞ്ജു ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ എൻ്റെ ചേട്ടനാണിത്. ചേട്ടനും എല്ലാരും പയറ് പൊട്ടിക്കുക. അപ്പച്ചൻ നോക്ക്. വെള്ളമാണ് ഇവിടെ ഫുള്ള്. നോക്ക് ഞാനും നിക്കണ്ട് വെള്ളത്തിലാണ്. ഇതേ കണ്ട അവിടെ ഒക്കെ. ഇവിടെ പാമ്പിന് പറഞ്ഞിട്ടൊരു സാധനമില്ല. അവിടെ എന്റെ ചേട്ടൻ കളിക്കാറ്. ഞങ്ങളെല്ലാരും പയറ് പൊട്ടിക്കാൻ വന്നേക്കാണ്. ഇതാണ് നമ്മുടെ കസിൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആദികുട്ടനൊക്കെ വരുന്നുണ്ട്.
നല്ല അടിപൊളി ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ നല്ലൊരു കാറ്റും അതുപോലെ തന്നെ സൺസെറ്റിന്റെ ഒരു വ്യൂ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ കാറ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. മഴ എങ്ങാനും പെയ്യാണെങ്കിൽ ഓടി കയറി പോകാൻ വേണ്ടിയിട്ടാണ് കാറൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരിത് ഗംഭീര കളിയിലാണ്. ഒരു ഉണക്കനാളികേരം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ച് അവർ ആഘോഷിക്കുകയാണ്. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് നല്ല പണിയാണ്. ഡ്രസ്സൊക്കെ അതെ നനഞ്ഞ് ചീഞ്ഞ്. എന്നാലും പിന്നെ അവരുടെ ഒരു ഹാപ്പിനെസ് അല്ലേ. നമ്മൾ എന്താ പറയുക, ബാംഗ്ലൂരൊക്കെ ഇരിക്കുമ്പോൾ വീട്ടിൽ അടച്ചു പൂട്ടിയുള്ള ഒരു ഇരിപ്പൊക്കെ അല്ലേ. അപ്പം മക്കളുടെ ഒരു ഹാപ്പിനെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവരെ വിടുക. അതൊക്കെ അവരുടെ പാട്ടിന് നടക്കട്ടെ. നെൽക്കതിരുകളൊക്കെ മേത്തെറിയരുത്. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഒന്ന് സമ്മതിച്ചു കൊടുക്കുക. അപ്പം അത് +2 ഒക്കെ കഴിഞ്ഞ ചേച്ചിയാണ് കേട്ടോ നിന്ന് കളിക്കുന്നത്. പക്ഷെ അവര് ഇവരുടെ കൂടെ എങ്ങനെ അങ്ങോട്ട് കൂടിയേക്കാണ്. അങ്ങനെ അടിപൊളി. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു കൊറോണ ടൈമിലും ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് എന്തായാലും ടൂറോ അല്ലെങ്കിൽ ട്രിപ്പൊന്നും കൊണ്ടുപോകാനായിട്ട് പിള്ളേരെ ഒരു പാർക്കിൽ വരെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുപോലെയുള്ള പറമ്പോ പാടൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ പതുക്കെ ഒന്ന് ഒരു ദിവസം അങ്ങനെ ഒന്ന് നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്ത് കൊണ്ടുപോവുക, ഫാമിലിയായിട്ട് പോവുക. അവർക്കതൊരു ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ നിൽക്കുകയാണ്. അടുത്ത് ചെരുപ്പൊക്കെ ഊരി വീക്കി കളഞ്ഞിട്ടുണ്ട്. അതേ പപ്പ അതേ അവിടെ ഇരിപ്പായിട്ടുണ്ട്. പപ്പയ്ക്ക് പയറ് പൊട്ടിച്ച് ക്ഷീണിച്ചു അവിടെ ഇരിപ്പായിട്ടുണ്ട്. അങ്ങനെ അപ്പം എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. അപ്പം നല്ലൊരു ഈവനിങ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം.